മുബഷീർ, നമ്മൾ തുടക്കത്തിൽ ഈ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട അന്വേഷണം നടത്താൻ തീരുമാനിക്കുമ്പോൾ ഒരുപാട് കഥകൾ ഇങ്ങനെ നമ്മൾ കേട്ടിരുന്നു. പക്ഷേ അന്നൊക്കെ നമ്മൾക്ക് വേണ്ടത്ര തെളിവുകൾ ഇല്ലാത്തത് കൊണ്ടാണ് നമ്മളത് പിടിച്ച് ബ്രേക്ക് ചെയ്യാതിരുന്നത്. പക്ഷേ ഇപ്പോൾ കസ്റ്റംസിൻ്റെ ഈ അന്വേഷണം വരുന്ന സാഹചര്യത്തിൽ എങ്ങനെയാണ് ആ ഓപ്പറേഷൻ നടന്നതെന്നാണ് മുബഷീർ നമ്മൾ കേട്ടിരിക്കുന്നത്. അതായത് എയർപോർട്ടിൽ ഒരാൾ ക്യാരിയറായിട്ട് ഈ സ്വർണവുമായിട്ട് എത്തുന്നു. ഉദാഹരണത്തിന് ഒരു 25 ബിസ്ക്കറ്റുമായിട്ട് ഒരു ക്യാരിയർ എത്തുന്നു എന്ന് കരുതുക, ഒരു എക്സ് എന്ന് പറയുന്ന ഒരാൾ. അയാളെ കസ്റ്റംസ് കണ്ടെത്തുന്നു, തുടർന്ന് എന്ത് സംഭവിക്കുന്നു മുബഷീർ? അരുൺകുമാർ, ഇതിൽ നമ്മൾ കാണേണ്ടത് മലപ്പുറത്തെ മുൻ ജില്ലാ പോലീസ് മേധാവിയായിരുന്ന സുജിത് ദാസ് ഒരു കസ്റ്റംസ് മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന വ്യക്തിയായിരുന്നു. സുജിത് ദാസിനെ സംബന്ധിച്ച് കസ്റ്റംസ് മേഖലയിൽ നിന്നാണ് പിന്നീട് അദ്ദേഹം പോലീസ് വിഭാഗത്തിലേക്ക് വരുന്നതും പാലക്കാട് ഉൾപ്പെടെ പ്രവർത്തിച്ചുകൊണ്ട് മലപ്പുറത്തേക്ക് എത്തുന്നതും. ആ നിലയിൽ കസ്റ്റംസിൽ ഉൾപ്പെടെ അദ്ദേഹത്തിന് കൃത്യമായ സോഴ്സ് ഉണ്ടായിരുന്നു എന്നുള്ളതാണ് PV അൻവർ MLA ഉൾപ്പെടെ പറഞ്ഞിരുന്നത്. ഈ ഒരു സംഭവത്തിൽ MLA വെളിപ്പെടുത്തിന് പിന്നാലെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന മറ്റ് പോലീസ് ഉദ്യോഗസ്ഥരുമായൊക്കെ സംസാരിച്ച കണ്ടത് നമുക്ക് ലഭിക്കുന്ന ചില വിവരങ്ങളുണ്ട്. ദുബായിൽ നിന്നാണ് ഏറ്റവും അധികം സ്വർണം കരിപ്പൂർ വിമാനത്താവളം വഴി കടത്തുന്നത്. കേരളത്തിൽ ഏറ്റവും അധികം സ്വർണ്ണക്കടത്ത് നടക്കുന്നത് കരിപ്പൂർ വിമാനത്താവളം വഴിയാണ്. ഇതിൽ കസ്റ്റംസിനെ മറികടന്നുകൊണ്ടുള്ള സ്വർണ്ണമാണ് പോലീസ് വിമാനത്താവളത്തിന് പുറത്ത് വെച്ച് പിടികൂടുന്നത് എന്നുള്ളതാണ്. ജില്ലാ പോലീസ് മേധാവി സുജിത് ദാസ് ആയിരുന്ന കാലത്തായിരുന്നു മലപ്പുറത്ത് ഏറ്റവും അധികം വിമാനത്താവളത്തിന് പുറത്ത് വെച്ചുള്ള സ്വർണം പിടികൂടിയിരുന്നത് എന്നുള്ളതാണ്. എങ്ങനെയൊരു കണക്കുണ്ടായി എന്നുള്ള ചോദ്യത്തിന് തന്നെയാണ് ഇപ്പോൾ കസ്റ്റംസിൻ്റെ അന്വേഷണം സുജിത് ദാസിലേക്ക് എത്തിയെന്നുള്ളൊരു മറുപടി നമുക്ക് പറയാൻ സാധിക്കുക. കാരണം സുജിത് ദാസിൻ്റെ നേതൃത്വത്തിൽ പിടികൂടിയ സ്വർണങ്ങളൊക്കെ തന്നെ ഒരു തരത്തിൽ മറ്റൊരു മേഖലയിലേക്ക് വക മാറ്റിയിരുന്നു എന്ന ഗുരുതരമായ ആരോപണം അവിടെ PV അൻവർ തന്നെ ഉന്നയിച്ചിരുന്നു. അതിനെ ആ ഒരു മേഖലയിൽ പ്രവർത്തിച്ചിരുന്ന കൊണ്ടോട്ടിയിലെയും കരിപ്പൂരിലേക്ക് തന്നെ പോലീസുകാരുടെ സഹായം ഉണ്ടായിരുന്നു എന്നുള്ളതാണ് അൻവർ തന്നെ വെളിപ്പെടുത്തിയിരുന്നത്. കൂടാതെ MR അജിത് കുമാർ ആയിരുന്നു ഇതിനൊക്കെ തന്നെ നിയന്ത്രിച്ചിരുന്നത് എന്നുള്ളതാണ്. ദുബായ് കരാമ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള ഒരു പ്രത്യേക സംഘം തന്നെ MR അജിത് കുമാറിന് വേണ്ടി ആ ഒരു മേഖലയിൽ പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ളതാണ് PV അൻവർ MLA വെളിപ്പെടുത്തിയിരുന്നത്. ഇതിൻ്റെ ഒരു പ്രവർത്തനം നമ്മൾ മനസ്സിലാക്കുന്ന സമയത്ത് ഏറ്റവും അധികം ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പിടിയിലാകുന്ന വ്യക്തികളൊക്കെ തന്നെയുള്ളത് കോഴിക്കോട് കൊടുവള്ളി മേഖലയിൽ നിന്നാണ്. അതുപോലെ തന്നെ മലപ്പുറം, പെരിന്തൽമണ്ണ, കൊണ്ടോട്ടി, അതുപോലെയുള്ള കരിപ്പൂർ ഉൾപ്പെടെയുള്ള മേഖലകളിൽ നിന്നാണ് ഏറ്റവും അധികം യുവാക്കൾ സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലാകുന്നത്. കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിൽ ഉൾപ്പെടെ ഈ നിലയിൽ കൂടുതൽ യുവാക്കൾ അറസ്റ്റിലാകുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെയുണ്ട്. വലിയ മീനുകൾ അല്ലെങ്കിൽ വലിയ സ്രാവുകൾ ഈ ഒരു കേസിൽ നിന്നും രക്ഷപ്പെടുകയും അവർ കൊടുക്കുന്ന ഇൻഫർമേഷൻ പ്രകാരം ചെറിയ മീനുകൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പിടിയിലാകുന്ന സാഹചര്യമായിരുന്നു സ്വർണ്ണക്കടത്ത് കേസുകളിലൊക്കെ തന്നെ കാണാൻ സാധിച്ചിരുന്നത് എന്നുള്ളതാണ്. പ്രധാനമായും ഇത്തരം ആളുകൾ ശരീരത്തിൻ്റെ രഹസ്യഭാഗങ്ങളിലൊക്കെ തന്നെ ഒളിപ്പിച്ചായിരുന്നു സ്വർണം കടത്തിയിരുന്നത്. സാധാരണക്കാരായ മനുഷ്യരാണ്. അവർക്ക് ചെറിയൊരു തുക മാത്രമാണ് ഈ ഒരു സംഘം വാഗ്ദാനം ചെയ്യുന്നത്. വിമാന ടിക്കറ്റിനോടൊപ്പം ഈ ഒരു സ്വർണം പുറത്തെത്തിക്കുകയാണെങ്കിൽ ഈ ഒരു തുക അവർക്ക് സമ്മാനമായി നൽകുമെന്നുള്ളതാണ്. എന്നാൽ കസ്റ്റംസിനെ മറികടന്നുകൊണ്ട് ഈ ഒരു സംഘം പുറത്തുന്നതോടുകൂടി സുജിത് ദാസിൻ്റെ നേതൃത്വത്തിലുള്ള പ്രത്യേക സ്ക്വാഡ് ഇവരെ പിടികൂടുന്നു. പിന്നീട് ഈ സ്വർണം എങ്ങോട്ടേക്ക് വക മാറ്റുന്നു എന്നൊരു ചോദ്യം വളരെ പ്രധാനമായി തന്നെ അവിടെ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. സ്വാഭാവികമായും ഇപ്പോൾ കസ്റ്റംസ് അന്വേഷണം സുജിത് ദാസിനെതിരെ വരുമ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ ആ ഒരു അന്വേഷണ പരിധിയിൽ വരുമെന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. കൂടാതെ കസ്റ്റംസിൻ്റെ സ്വർണം പിടിക്കലിൽ ഉൾപ്പെടെ പലതരത്തിലുള്ള വീഴ്ചയുണ്ടായിട്ടുണ്ടെന്ന ഒരു അത്തരത്തിലുള്ളൊരു ഒരു ആംബിയൻസ് അവിടെ ഉണ്ടാക്കിയെടുക്കാൻ സുജിത് ദാസിന് ആ ഒരു സമയത്ത് സാധിച്ചിരുന്നു എന്നുള്ളതാണ്. കസ്റ്റംസിനും വിദഗ്ധമായി പോലീസ് കരിപ്പൂർ കേന്ദ്രീകരിച്ച് സ്വർണം പിടികൂടിയിരുന്നു എന്നുള്ളതാണ് ആ ഒരു ഘട്ടത്തിൽ സുജിത് ദാസിൻ്റെ വാർത്താ സമ്മേളനങ്ങൾ ഉൾപ്പെടെ അദ്ദേഹം പറഞ്ഞിരുന്നത്. കരിപ്പൂർ കേന്ദ്രീകരിച്ച് പ്രത്യേക ക്യാമറകൾ കേന്ദ്രീകരിച്ചുള്ള സംവിധാനം ഉൾപ്പെടെ ഇതുമായി ബന്ധപ്പെട്ട് ഉണ്ടാക്കിയെടുത്തിരുന്നു. എന്നാൽ വലിയ സ്രാവുകളെ ഒഴിവാക്കിക്കൊണ്ട് ചെറിയ മീനുകളെ മാത്രമായിരുന്നു സ്വർണ്ണക്കടത്ത് കേസുമായി ബന്ധപ്പെട്ട് പിടികൂടിയിരുന്നത്. അപ്പോൾ എന്തുകൊണ്ട് ആരെയാണ് ഇവരെ രക്ഷപ്പെടുത്താൻ നേതൃത്വം നൽകിയത്? ഇവരൊക്കെ തന്നെ എന്തുകൊണ്ട് ഈ കേസിൽ നിന്ന് ഒഴിഞ്ഞു മാറിയെന്ന ചോദ്യങ്ങളൊക്കെ തന്നെ നമുക്ക് മുന്നിലുണ്ട്. ഇവരൊക്കെ തന്നെ സഹായിച്ചത് ഏത് തരത്തിലുള്ള ഉന്നത ഉദ്യോഗസ്ഥരാണെന്ന ചോദ്യവും ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട്. ഓക്കെ, താങ്ക് യു സൈഫുനീസ, താങ്ക് യു മുബഷീർ. വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് നമ്മൾ എത്തിച്ചിരിക്കുന്നത്. പ്രിയപ്പെട്ട പ്രേക്ഷകർ, മനസ്സിലാക്കുന്നത് പോലെ കരിപ്പൂരിലെ സ്വർണ്ണക്കടത്ത് ഒരു ചെറിയ കഥയല്ല. അന്വേഷിച്ചു പോയാൽ ഒരുപാട് തലകളിലുള്ള സാധ്യതയുള്ള ഒരു കേസാണ്. ആ കേസിൻ്റെ അറ്റത്തേക്ക് ഞങ്ങളും പിടിച്ചു തുടങ്ങിയിരിക്കുന്നു. കഥ ഇങ്ങനെയാണ്. ദുബായിൽ നിന്ന് സ്വർണം കടത്തുന്നു. സ്വർണം കടത്തുന്നയാൾ എയർപോർട്ടിലൂടെ ബാഗും തൂക്കി വരുന്നു, അതല്ലെങ്കിൽ ശരീരത്തിൽ എവിടെയെങ്കിലും രഹസ്യഭാഗങ്ങൾ ഒളിപ്പിച്ചു വരുന്നു. കസ്റ്റംസിൻ്റെ കൃത്യമായിട്ടുള്ള ക്യാമറയിൽ അത് പെടുന്നു. കാരണം അത്യാധുനികമായ ക്യാമറ സാങ്കേതിക സംവിധാനമാണ് കരിപ്പൂർ വിമാനത്താവളത്തിൽ കസ്റ്റംസിനുള്ളത്. പക്ഷേ കസ്റ്റംസിലെ ഉദ്യോഗസ്ഥന്മാർ ചിലരെ കണ്ണടയ്ക്കുന്നു എന്നാണ് ആരോപണം. അങ്ങനെ കണ്ണടച്ചു കഴിയുമ്പോൾ ചുവന്ന ഷർട്ടിട്ട് വന്നിരിക്കുന്ന ഇയാളുടെ ശരീരത്തിലോ ഇയാളുടെ പക്കലോ സ്വർണ്ണമുണ്ടെന്നുള്ള വിവരം പുറത്ത് കാത്തു നിൽക്കുന്ന പോലീസുകാരനെ അറിയിക്കുന്നു. പോലീസുകാർ എന്ത് ചെയ്യുന്നു? ആ സ്ക്വാഡ്, കൃത്യമായിട്ടുള്ള ആ സ്ക്വാഡ്, സുജിത് ദാസിൻ്റെ നേതൃത്വത്തിൽ നിന്ന് PV അൻവർ ആരോപിക്കുന്ന സ്ക്വാഡ് ഈ പുറത്തു പോകുന്നയാളെ പിടിക്കുന്നു. 25 സ്വർണ്ണ ബിസ്ക്കറ്റ് ഉണ്ടെങ്കിൽ 10 അവിടെ, 10 ഇവിടെ, 10 ഇവിടെ എന്നിങ്ങനെ 5 ഇവിടെ എന്നിങ്ങനെ രീതിയിൽ കണക്കുകൾ ക്രമീകരിക്കുന്നു. ഇതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നത് എന്നാണ്. അങ്ങനെ എത്രയെത്ര സ്വർണം വെട്ടിച്ചിട്ടുണ്ടാവും, അങ്ങനെയാണ് നടന്നിരിക്കുന്നതെങ്കിൽ നമുക്ക് ഉറപ്പില്ല. കസ്റ്റംസിൻ്റെ ഇൻ്റലിജൻസ് വിഭാഗം ഇതാണ് അന്വേഷിക്കാൻ പോകുന്നത്. എന്തൊക്കെ റാക്കറ്റുകളാണല്ലേ നമ്മൾ
നമ്മുടെ നാട്ടിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ശ്രദ്ധിക്കേണ്ട അമ്പാനെ ഒരിക്കൽ പിടിവീഴും എന്നത് നിങ്ങൾ മറക്കാതെ പോയി എന്നതാണ് നമുക്ക് ഉദ്യോഗസ്ഥരോടും പറയാനുള്ളത്. കസ്റ്റംസിന്റെ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നു എന്നതാണ് ഈ മണിക്കൂറിലെ പ്രധാനപ്പെട്ട വാർത്ത. പ്രിയപ്പെട്ടവരെ,